ഇവിടെ ഇരിക്കുന്നത് ഫേസ്ബുക്ക് ലൈവ് ചാറ്റ് ചെയ്യാനാണ്. ഞാൻ ഫേസ്ബുക്ക് ഒന്നും അത്ര ആക്റ്റീവായിട്ട് യൂസ് ചെയ്തിരുന്ന ആളല്ല. പക്ഷെ ഒഫീഷ്യൽ ആയിട്ടൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും എത്രമാത്രം എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് നേരിട്ട് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചത്. എല്ലാവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഞാൻ കഴിയുന്നത്ര പേഴ്സണലായിട്ട് തന്നെ വായിക്കാറുണ്ട്. പൊതുവെ കുറച്ചു പേർക്കെങ്കിലും ഒരു പരാതി ഉണ്ടാവും, ഞാൻ നേരിട്ട് അതിനൊന്നും മറുപടി അയക്കുന്നില്ല, അതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതി കുറച്ചു പേർക്കെങ്കിലും ഉണ്ടാവും. ഇന്ന് അതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, നിങ്ങളെല്ലാവരെയും നേരിട്ട് സംസാരിക്കാനും നിങ്ങളുടെയൊക്കെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുമായിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, 14 വർഷത്തിനുള്ളിൽ സിനിമാ നിർമ്മാണം എങ്ങനെയൊക്കെ മാറി, മഞ്ജുവിന്റെ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു? എനിക്ക് കൂടുതൽ വ്യത്യാസം തോന്നിയത് ടെക്നിക്കൽ സൈഡിലാണെന്ന് വേണമെങ്കിൽ പറയാം. പണ്ടത്തെ ക്യാമറയും ഇപ്പോഴത്തെ ക്യാമറയും തമ്മിൽ വ്യത്യാസമുണ്ട്. പണ്ടത്തെ ലൈറ്റിംഗ് സിസ്റ്റം ഇപ്പോഴത്തെ ലൈറ്റിംഗ് സിസ്റ്റം തമ്മിൽ വ്യത്യാസമുണ്ട്. എഡിറ്റിംഗ് ആണെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷനിലുള്ള പല കാര്യങ്ങളും ടെക്നിക്കലായിട്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. അടുത്ത ചോദ്യം, ചാക്കോച്ചനുമായുള്ള ഇന്ററാക്ഷൻ എങ്ങനെയായിരുന്നു? ചാക്കോച്ചനെ എനിക്ക് പണ്ടേ അറിയാം. പണ്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ഒരു ഫോട്ടോ സെഷൻ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്, നാന എന്ന് പറയുന്ന സിനിമ വാരികയ്ക്ക് വേണ്ടിയിട്ട് ഓണത്തിനോടനുബന്ധിച്ചിട്ട്. അന്ന് ചാക്കോച്ചൻ മയിൽപ്പേലിക്കാവ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു. ഞാൻ ഏത് സിനിമയാണെന്ന് ഓർമ്മയില്ല, തിരുവനന്തപുരത്തായിരുന്നു. അപ്പൊ അന്ന് ഒരുമിച്ച് ഞങ്ങളൊരു ഫോട്ടോ സെഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പിന്നെ ചാക്കോച്ചനെ കാണുന്നത് ഹൗൾഡ് അറിയുന്റെ ഷൂട്ടിംഗ് ആദ്യത്തെ ദിവസം ഷൂട്ടിങ്ങിന്റെ സമയത്താണ് ഞാൻ ചാക്കോച്ചനെ കാണുന്നത്. ചാക്കോച്ചൻ വളരെ ഫ്രണ്ട്ലി ആയിട്ട് വളരെ സ്വീറ്റ് ആയിട്ട് വർക്ക് ചെയ്ത ഒരാളായിരുന്നു എന്റെ കൂടെ. ഒരു സുഹൃത്തിനെ പോലെ വളരെ നല്ലൊരു കോ ആർട്ടിസ്റ്റ് ആയിരുന്നു ചാക്കോച്ചൻ. ഒരു ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഈ സബ്ജക്റ്റിൽ വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും ലെങ്ത് വൈസ് നോക്കുമ്പോ ഒരു കുറച്ച് അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് ചാക്കോച്ചൻ ചെയ്തത്. അത് ചെയ്യാൻ കാണിച്ച വലിയ മനസ്സിന് ഞാൻ ചാക്കോച്ചനോട് നന്ദി പറയണം. ഒപ്പം തന്നെ എനിക്ക് മറക്കാൻ പറ്റാത്തത് ചാക്കോച്ചന്റെ ഭാര്യ പ്രിയ വളരെ സ്നേഹത്തോടെ പലതരം കേക്കുകളൊക്കെ ഉണ്ടാക്കി ലൊക്കേഷനിലേക്ക് കൊടുത്തയച്ച് പ്രിയയുടെ സ്നേഹവും എന്നെ അറിയിച്ചിരുന്നു. ചാക്കോച്ചനോടും പ്രിയയോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അടുത്ത ചോദ്യം, ഹൗ ഓൾഡ് ആർ യു, ലൈക്ക് റിയലി ഹൗ ഓൾഡ് ആർ യു എന്നുള്ള ക്വസ്റ്റ്യൻ എന്റെ ഇതിന്റെ ട്രെയിലറിൽ പറഞ്ഞിട്ടുണ്ട്, ഐ എം ജസ്റ്റ് 36 എന്ന്. ഇപ്പൊ എനിക്ക് പറയാൻ പറ്റും ഐ എം നോട്ട് 36, അതിലും കുറവാണ്. അത്രയും മനസ്സിലാക്കിയാൽ മതി. നിങ്ങളുടെയൊക്കെ സ്നേഹം ഫേസ്ബുക്കിൽ കൂടി എന്നെ അറിയിക്കുന്നതിന് എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സിനിമയുടെ കാര്യത്തിൽ വളരെ കടുംപിടുത്തക്കാരനാണ് റോഷൻ ആൻഡ്രോസ് എന്ന് കേട്ടിട്ടുണ്ട്, ചേച്ചിയുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു? എന്റെ സെക്കൻഡ് ഇന്നിങ്സ് എന്ന് വിളിക്കാവുന്ന ഈ രണ്ടാം വരവിൽ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്തത് റോഷൻ ആൻഡ്രോസിന്റെ കൂടെയായിരുന്നു. റോഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത് വൺ ഓഫ് ദ ബെസ്റ്റ് ടെക്നീഷ്യൻസ്, ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ളതിലും വെച്ച് ഏറ്റവും ഒരു സെൻസ് ഉള്ള എന്ത് വേണം എന്ന് കൃത്യമായിട്ട് മനസ്സിൽ ഉള്ള ഒരു ഡയറക്ടറാണ് റോഷൻ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് അഭിനയ ഒരു സീൻ എടുക്കുമ്പോഴും എന്താണ് റോഷന് കൃത്യമായിട്ട് വേണ്ടത് എന്ന് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാൻ റോഷന് സാധിക്കും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഒരു സീനൊക്കെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക റോഷൻ. അതുകൊണ്ട് എനിക്ക് റോഷൻ പറയുന്നത് എന്താണോ അത് മാക്സിമം ഡെലിവർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളൊരു ജോലി മാത്രമേ എനിക്ക് കാര്യമായിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കൂടാതെ തന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് എന്നെ വളരെ കംഫർട്ടബിൾ ആക്കി. ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ ഉണ്ട് എനിക്ക് റോഷനുമായിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസിൽ. എന്റെ കരിയറിൽ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഏറ്റവും സ്നേഹത്തോടെ എനിക്ക് എന്നും ഓർക്കാവുന്ന ഈ ഒരു ക്യാരക്ടർ എനിക്ക് തന്ന റോഷനോടും സഞ്ജു ബോബിയോടും ഒപ്പം ലിസ്റ്റിനോടും ഞാൻ എനിക്ക് എന്താ പറയാ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നായകൻ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നിയോ? ഒരിക്കലുമില്ല. ഈ ഒരു ക്യാരക്ടറിന് എനിക്ക് തോന്നിയത് ചാക്കോച്ചൻ തന്നെയാണ് ഈ ക്യാരക്ടറിനെ യോജിച്ച ഒരു നായകൻ എന്ന് എനിക്ക് തോന്നുന്നു. അത് മാത്രമല്ല ഈ സിനിമയുടെ റഷസും ഡബിങ്ങും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോ തന്നെ ചാക്കോച്ചൻ ഇത്ര മനോഹരമായിട്ടാണ് ആ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. എത്ര മാത്രം സപ്പോർട്ടാണ് എന്റെ നിരുപമ എന്നുള്ള ക്യാരക്ടറിനെ ചാക്കോച്ചന്റെ ക്യാരക്ടർ നൽകിയിരിക്കുന്നത് എന്നുള്ളത് തുടക്കത്തിലൊക്കെ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചതായിട്ട് ഞാൻ അറിഞ്ഞു. മഞ്ജുവും ചാക്കോച്ചനും എങ്ങനെയുണ്ടാവും, ഒരു പെയറായിട്ട് എങ്ങനെയുണ്ടാവും എന്നുള്ളത്. അതിനുള്ള എല്ലാ ഉത്തരങ്ങളും ഈ ചിത്രത്തിലുണ്ട്.